വിലക്കയറ്റത്തിനെതിരെ ഇടുക്കി ഉപ്പുതോട് സപ്ലൈകോ കൗണ്ടറിന് മുൻപിൽ യു ഡി എഫിന്റെ പട്ടിണി സമരം. യു ഡി എഫ് മരിയാപുരം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സമരപരിപാടികൾ ഇടുക്കി ഡി സി സി ജനറൽ സെക്രട്ടറി എം ഡി അർജുനൻ ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങളുടെ ദൈനംദിന വിലവർദ്ധനവ് നിയന്ത്രിക്കുവാൻ സർക്കാർ ഇടപെടാത്തതിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് മരിയാപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതോട് സപ്ലൈകോ കൗണ്ടറിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടുക, ഗുണനിലവാരമുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ വേണ്ടത്ര വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യു ഡി എഫ് മരിയാപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതോട് മാവേലി സ്റ്റോറിനു മുന്നിൽ പട്ടിണി സമരം സംഘടിപ്പിച്ചത്. സമരപരിപാടികളിൽ കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറി എം ഡി അർജുനൻ സമരം ഉദ്ഘാടനം ചെയ്തു. ആദ്യം തുടങ്ങിയപ്പോൾ 5000 പേരേ ഉള്ളായിരുന്നു. 24 ദിവസം കഴിഞ്ഞപ്പോൾ 50000 പേരായി. ദണ്ഡി കടപ്പുറത്ത് രാവിലെ കുളിച്ച് പ്രാർത്ഥിച്ച് കൈക്കൊമ്പിളിൽ കടൽ വെള്ളം കോരിയെടുത്ത് കരയിൽ കൊണ്ടുവന്ന് ഉപ്പ് കുറുക്കി, അതാണ് ഉപ്പ് സത്യാഗ്രഹം. ആ ഉപ്പിന് നേരത്തെ പലചരക്കട മുൻവശത്തായിരുന്നു ഉപ്പ് ഇയാൾക്ക് വെച്ചിരുന്നത്. കല്ലുപ്പേ ഉണ്ടായിരുന്നുള്ളൂ, ആരും കട്ടുകൊണ്ട് പോയില്ല. ഉപ്പ് കട്ടാൽ അവൻ മുടിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. ആ ഉപ്പ് തൊട്ടുപൊടിയിൽ നിന്ന് കൊണ്ടത് പായ്ക്കറ്റ് പൊടിയുപ്പായി. എത്രയോ കാലമായി 1 കിലോ പായ്ക്കറ്റ് ഉപ്പിന്റെ വില വെറും 5 രൂപയായിരുന്നു. കോവിഡ് കാലത്ത് അത് 10 ആയി, ഇപ്പോഴത് 15. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, കേരള കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് സണ്ണി പുൽക്കുന്നിൽ, മരിയാപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രജിനി ടോമി, പഞ്ചായത്തംഗങ്ങളായ ഡെന്നിമോൾ ബെന്നി, ബിൻസി റോബി, മറ്റു നേതാക്കളായ തങ്കച്ചൻ അമ്പാട്ടുകുടിയിൽ, വിജയൻ കല്ലിങ്കൽ, എൻ ജി ഒ അസോസിയേഷൻ പ്രതിനിധി സണ്ണിക്കുഴിക്കണ്ടം, ബിജോ ജോസ്, ബേബി ചൂരക്കുഴിയിൽ, ടോമി തൈലമ്മനാൽ, ജിമ്മി പള്ളിക്കുന്നേൽ ഉൾപ്പെടെ നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ മുരിക്കാശ്ശേരി.